ഹലോ എവറി വൺ, വെൽക്കം ബാക്ക് ടു ഒരു കഥ സൊല്ലട്ടുമാ സർ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന സിനിമ 2009 റിലീസായ K-39 എന്ന ഇംഗ്ലീഷ് ഹൊറർ മൂവിയാണ്. എമിലി എന്ന് പേരുള്ള ഒരു സോഷ്യൽ വർക്കർ അവൾക്ക് അന്വേഷിക്കാൻ വേണ്ടി ഒരു കേസ് കിട്ടുന്നു. അവിടെ ചെന്ന് നോക്കുമ്പോൾ അച്ഛനും അമ്മയും ഒരു പെൺകുട്ടിയോട് വളരെ ക്രൂരമായി പെരുമാറുന്നതായി അവൾക്ക് മനസ്സിലാവുകയാണ്. തെളിവ് സഹിതം അവൾക്കത് മനസ്സിലാവുന്നതോടെ അവരുടെ കയ്യിൽ നിന്നും ആ പെൺകുട്ടിയെ രക്ഷിച്ച് അവൾ അവളുടെ കൂടെ കൊണ്ടുവന്ന് താമസിപ്പിക്കുകയാണ്. പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത് കുഴപ്പം ആ അച്ഛനും അമ്മയ്ക്കും അല്ല, ആ പെൺകുട്ടിക്കാണെന്ന്. ആ കൊച്ചു പെൺകുട്ടിക്ക് അമാനുഷികമായ എന്തൊക്കെയോ ദുഷ്ടശക്തികൾ ഉള്ളതായി മനസ്സിലാവാൻ തുടങ്ങുന്നതും അവൾ ആ പെൺകുട്ടിയിൽ നിന്നും അകന്നു മാറാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവൾ അകന്നു മാറാൻ ശ്രമിക്കും തോറും അവൾക്ക് കൂടുതൽ കൂടുതൽ കുഴപ്പങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സോ എന്തൊക്കെയാണ് ഇവളുടെ ഈ കഥയിൽ സംഭവിക്കുന്നത്, അവസാനം അവൾ എങ്ങനെയാണ് ആ കുട്ടിയുടെ കയ്യിൽ നിന്നും മോചിപ്പിക്കപ്പെടുന്നത് എന്നൊക്കെ അറിയാൻ നമുക്ക് നേരെ സിനിമയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കം തന്നെ രാത്രി ഒരു വീടാണ് കാണിക്കുന്നത്. അതിനകത്ത് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് അച്ഛനും അമ്മയും സ്റ്റെപ്പ് കയറി മോളിൽ പോയി ഒരു റൂം തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് ഒരു പെൺകുട്ടി കിടന്നുറങ്ങുന്നുണ്ട്. അടുത്ത സീനിൽ നമ്മുടെ കഥയിലെ ഹീറോയിനായ എമിലി ഒരു കുട്ടിയുടെ അച്ഛനോടും അമ്മയോടും ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് കാര്യമായിട്ട് എന്തൊക്കെയോ കുഴപ്പമുണ്ട്. സ്കൂളിൽ അവൻ എല്ലാ കുട്ടികളെയും വളരെ ക്രൂരമായി ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അച്ഛനും അമ്മയ്ക്കും അവന്റെ കാര്യത്തിൽ തീരെ ശ്രദ്ധയില്ല. അവൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ച് ക്യാബിനിൽ വന്നിരിക്കുമ്പോൾ അവളുടെ കൂടെ വർക്ക് ചെയ്യുന്ന വെയിൻ എന്ന പേരുള്ള ഒരുത്തൻ അവൾക്ക് അന്വേഷിക്കാൻ വേണ്ടി ഒരു പുതിയ കേസ് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. എമിലി അത് തുറന്നു നോക്കുമ്പോൾ ലില്ലി എന്ന പേരുള്ള ഒരു പെൺകുട്ടിയുടെ കേസായിരിക്കും അത്. ഓഫീസ് കഴിഞ്ഞ് എമിലി നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവളുടെ വീട്ടിൽ അച്ഛനും അമ്മയൊന്നുമില്ല, എമിലി ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. വൈകുന്നേരം പബ്ബിൽ പോയി ഡഗ് എന്ന പേരുള്ള ഒരു ചെറുപ്പക്കാരന്റെ കൂടെ അവൾ ഇരുന്ന് റൊമാൻസ് അടിക്കുന്നുണ്ട്. അവനും അവളുടെ കൂടെ അതേ ഡിപ്പാർട്ട്മെന്റിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അടുത്ത ദിവസം വെയിൻ അന്വേഷിക്കാൻ വേണ്ടി കൊടുത്ത പുതിയ കേസിനെ കുറിച്ച് അറിയാൻ അവൾ അവരുടെ അഡ്രസ് കണ്ടുപിടിച്ച് ആ വീട്ടിലേക്ക് പോവാണ്. അവിടെ ചെല്ലുമ്പോൾ ആ കുട്ടിയുടെ അമ്മയാണ് വന്ന് കഥകൾ തുറക്കുന്നത്. ആ സ്ത്രീയെ കണ്ടാൽ തന്നെ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടെന്ന് നമുക്ക് തോന്നും. അവരുടെ മകളായ ആ കൊച്ചു പെൺകുട്ടി സ്റ്റെയറിന്റെ മുകളിൽ പേടിച്ച് പേടിച്ച് നിൽക്കുന്നുണ്ടാവും. അവളുടെ പേരാണ് ലില്ലി. എമിലി അകത്ത് ചെന്ന് കുട്ടിയുടെ അച്ഛൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അയാൾ അവിടെ ഇല്ലാന്ന് ആദ്യം ആ കുട്ടിയുടെ അമ്മ നുണ പറയും. പക്ഷെ അപ്പൊ തന്നെ വീടിനകത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നതും അച്ഛൻ അവിടെ തന്നെ ഉണ്ടെന്ന് എമിലിക്ക് മനസ്സിലാവുകയാണ്. ദയവ് ചെയ്ത് അദ്ദേഹത്തോട് ഒന്ന് സംസാരിക്കാൻ പറയണമെന്നും പറഞ്ഞ് അവസാനം കുട്ടിയുടെ അച്ഛനും വന്നിരിക്കുകയാണ്. രണ്ടുപേരോടും അവരുടെ കുടുംബത്തിനെക്കുറിച്ചും ജീവിതത്തിനെക്കുറിച്ചും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ എമിലി ചോദിക്കുന്നുണ്ടെങ്കിലും ലില്ലിയുടെ അച്ഛനായ എഡ്വേർഡ് എമിലിയോട് നേരിട്ടൊന്നും പറയാതെ അവന്റെ ഭാര്യയുടെ കാതിലാണ് എന്തൊക്കെയോ മറുപടി പറയുന്നത്. അത് കേട്ട് ഭാര്യ അത് എമിലിയോട് പറയുന്നു. അപ്പൊ എമിലി അയാളോട് എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നോട് നേരിട്ട് സംസാരിക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയുന്നതും ഭാര്യയാണ്, കാരണം അദ്ദേഹത്തിന് ദേഷ്യത്തോടെ സംസാരിക്കാൻ ഇഷ്ടമല്ല എന്നാണ് പറയുന്നത്. അയാളാണെങ്കിൽ വന്നപ്പോ തൊട്ട് എമിലിയെ ദേഷ്യത്തോടെ തുറച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ വീടിനകത്തെ അന്തരീക്ഷം ഒന്നും ശരിയില്ലെന്ന് മനസ്സിലാക്കിയ എമിലി തിരിച്ച് ഓഫീസിലേക്ക് ചെന്ന് വെയിനോട് ആ കാര്യം പറയാണ്. അടുത്ത ദിവസം അവരെ കുടുംബസമേതം ഒരു മീറ്റിംഗിന് ഓഫീസിലേക്ക് വിളിക്കുന്നു. എഡ്വേർഡും കുടുംബവും അവിടെ വന്ന് വെയിനോട് വളരെ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അവരുടെ കുടുംബത്തിൽ ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. പക്ഷേ എമിലിക്ക് ഇപ്പോഴും സംശയം മാറാത്തതുകൊണ്ട് വെയിനിന്റെയെന്ന് സമ്മതം വാങ്ങി അവൾ ആ പെൺകുട്ടിയോട് തനിയെ പോയി സംസാരിക്കുകയാണ്. എമിലി ലില്ലിയോട് വളരെ സ്നേഹത്തോടെ സംസാരിക്കുമ്പോൾ അവൾക്ക് എമിലിയെ വളരെ ഇഷ്ടമാവുകയാണ്. പക്ഷേ എങ്കിലും പേടിച്ച് പേടിച്ചാണ് അവൾ എമിലിയോട് സംസാരിക്കുന്നത്. നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ എന്നോട് ധൈര്യമായിട്ട് പറഞ്ഞോ, എനിക്ക് നിന്നെ സഹായിക്കാൻ പറ്റുമെന്ന് എമിലി അവളോട് പറയുമ്പോൾ ലില്ലി കരഞ്ഞുകൊണ്ട് അച്ഛനും അമ്മയ്ക്കും എന്നെ ഇഷ്ടമല്ല, അവരെന്നെ അടുത്ത് തന്നെ കൊല്ലാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് അവൾ എമിലിയോട് പറയും. അത് കേട്ട് എമിലി ആദ്യം അതൊക്കെ നിന്റെ തോന്നലായിരിക്കും മോളെ, അങ്ങനെയൊന്നും ഒരച്ഛനും അമ്മയും ചെയ്യില്ല എന്ന് പറയുമ്പോൾ ലില്ലി അവളോട് ഇല്ല, അവർ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ്, അവരെത്രയും പെട്ടെന്ന് തന്നെ അത് ചെയ്യുമെന്ന് പറഞ്ഞ് അവൾക്ക് അറിയുകയാണ്. ലില്ലിയെ പറഞ്ഞ് സമാധാനിപ്പിച്ച് എമിലി ഉടനെ അത് വെയിനെ അറിയിക്കും. അത് കേട്ട് അവൻ ലില്ലി പറയുന്നത് റെക്കോർഡ് ചെയ്തെടുക്കാൻ വേണ്ടി ഒരു മൈക്കിന് മുന്നേ കൊണ്ടുവന്ന് ഇരുത്തുമെങ്കിലും ആ സമയത്ത് അവളുടെ അച്ഛനായ എഡ്വേർഡ് അവളെ ഒന്ന് തുറച്ചു നോക്കിക്കൊണ്ട് പോകുന്നതും ആ കുട്ടി പേടിച്ച് ഒന്നും സംസാരിക്കില്ല. കാര്യമായി തെളിവുകളൊന്നും കിട്ടാത്തതുകൊണ്ട് വെയിൻ ആ കുടുംബത്തിനെ തിരിച്ച് വീട്ടിലേക്ക് അയക്കുകയാണ്. പക്ഷെ എമിലിക്ക് അപ്പോഴും എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടെന്ന് മനസ്സിലായതുകൊണ്ട് അടുത്ത ദിവസം ലില്ലി സ്കൂൾ ബസ്സിൽ കയറാൻ നിൽക്കുമ്പോൾ എമിലി ചെന്ന് അവളെ കാണും. എന്നിട്ട് അവളുടെ ഫോൺ നമ്പർ എഴുതി ലില്ലിക്ക് കൊടുത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ ഉടനെ തന്നെ എന്നെ വിളിച്ചാൽ മതി, ഞാൻ അപ്പം തന്നെ അവിടെ എത്തിക്കോളാം എന്ന് പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ച് സ്കൂൾ ബസ്സിൽ കയറ്റി വിടുകയാണ്. അന്നേ ദിവസം തന്നെ രാത്രി എമിലി TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവൾക്ക് ഒരു ഫോൺ കോൾ വരും. അത് ലില്ലിയുടെ കോളായിരിക്കും. അവൾ എമിലിയോട് ഇന്ന് രാത്രി അവരെന്തായാലും എന്നെ കൊല്ലും, എന്നെ ഒന്ന് രക്ഷിക്കുമെന്ന് എമിലിയോട് ചോദിക്കുകയാണ്. അത് കേട്ട്
എമിലി, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് എത്താന്നും പറഞ്ഞ് അവളുടെ കാർ എടുത്ത് അവരുടെ വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് എമിലി അവളുടെ കൂടെ വർക്ക് ചെയ്യുന്ന മൈക്ക് എന്ന ആളെയും വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇവിടെ ലെല്ലിയുടെ വീടിനകത്ത് അച്ഛനും അമ്മയും ഉറക്ക ഗുളികി കൊടുത്ത് അവളെ ഉറക്കി കിടത്തിയിരിക്കുകയാണ്. അവരവളെ എടുത്തുകൊണ്ട് നേരെ അടുക്കളയിലേക്ക് ചെല്ലും. എന്നിട്ട് കിച്ചണിനകത്തുള്ള ബർണറിനകത്തേക്ക് ഉറങ്ങിക്കിടക്കുന്ന ലില്ലിയെ വെച്ച് അവര് വാതിലടക്കുകയാണ്. പക്ഷെ അപ്പോഴേക്കും ലില്ലി എണീറ്റ് എന്നെ കൊല്ലരുതച്ച, എന്നെ കൊല്ലരുതമ്മ എന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ച് കരയാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ മനസാക്ഷിയില്ലാത്ത അവളുടെ അച്ഛനും അമ്മയും അവളെ അതിനകത്താക്കി ബേണർ ഓണാക്കുകയാണ്. അവരത് ഓണാക്കുന്നതും ലില്ലി കിടക്കുന്ന ബേണറിനകത്തേക്ക് കുറച്ചു കുറച്ചായി ചൂട് കയറാൻ തുടങ്ങുന്നുണ്ട്. അപ്പോഴേക്കും എമിലിയും അവളെ വിളിച്ചു വരുത്തിയ മൈക്കും അങ്ങോട്ടേക്ക് എത്തും. കഥകു മുട്ടുമ്പോ തന്നെ അകത്തു നിന്നും ലില്ലിയുടെ നിലവിളി അവർക്ക് കേൾക്കുന്നുണ്ട്. ഉടനെ മൈക്ക് വാതിൽ ചവിട്ടിപ്പൊളിച്ച് ഗണ്ണും പിടിച്ച് അകത്തേക്ക് വരികയാണ്. എമിലി മറ്റൊരു ഭാഗത്തു കൂടി കിച്ചനകത്തേക്ക് വന്ന് നോക്കുമ്പോ ബേണറിനകത്ത് കിടന്ന് നിലവിളിച്ച് കരയുന്ന ലില്ലിയെയാണ് കാണുന്നത്. എമിലി ഓടിച്ചെന്ന് ടേപ്പ് വെച്ച് അടച്ചു വച്ചിരിക്കുന്ന ആ ബേണറിന്റെ കഥക് തുറന്ന് എമിലിയെ പുറത്തേക്കെടുക്കുകയാണ്. അവരെ പിടിച്ചു മാറ്റാൻ എഡ്വേർഡ് ശ്രമിക്കുമ്പോ മൈക്ക് അവനെ രണ്ടെണ്ണം പൊട്ടിച്ച് അവന്റെ താടിയല് പിടിച്ച് തിരിച്ചു വിടുകയാണ്. എന്നിട്ട് അവൻ അവരോട്, നിങ്ങൾക്കൊക്കെ എന്താ ഭ്രാന്തായോ, ഒരു കൊച്ചുകുട്ടിയോട് ഇങ്ങനെയൊക്കെ പെരുമാറാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സ് വരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അടുത്ത സീനിൽ കോടതി ലില്ലിയുടെ അച്ഛനെയും അമ്മയെയും മാനസിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റാനും ലില്ലിയെ സുരക്ഷിതമായി ചൈൽഡ് ഹോമിലേക്ക് മാറ്റാനും വിധിക്കുകയാണ്. എമിലി ഹോസ്പിറ്റലിൽ കിടക്കുന്ന അവളെ കാണാൻ വേണ്ടി വരുമ്പോ ഡഗ് അവിടെ അവളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. എമിലി അവനോട് ലില്ലിക്ക് ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോ അവൻ, അവൾക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇപ്പോഴും കുറച്ച് പേടിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പോവും. അത് കഴിഞ്ഞ് എമിലി ലില്ലിയോട് പോയി അവളെ ചൈൽഡ് ഹോമിലേക്ക് മാറ്റാൻ പോവാണെന്ന് പറയുമ്പോ എന്നെ നിങ്ങളുടെ കൂടെ വീട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് അവൾ എമിലിയോട് ചോദിക്കുകയാണ്. പക്ഷെ മോളെ, നിയമപരമായി എനിക്കിത് ചെയ്യാൻ പറ്റില്ല, മാത്രമല്ല നീ വിചാരിക്കുന്ന പോലെ ഒരു കുട്ടിയെ നോക്കി വളർത്താൻ പറ്റിയ സാഹചര്യത്തിലല്ല എന്റെ ജീവിതം എന്നൊക്കെ പറയും. അടുത്ത സീനിൽ ലില്ലിയെ ചൈൽഡ് ഹോമിലേക്ക് കൊണ്ടാക്കുന്ന എമിലിയാണ് കാണിക്കുന്നത്. ചൈൽഡ് ഹോമിലെ സ്റ്റാഫ് വന്ന് ലില്ലിയുടെ പെട്ടി എടുത്തുകൊണ്ട് പോകുമ്പോ ലില്ലി തിരിഞ്ഞു നിന്ന് എമിലിയെ നോക്കി, എനിക്കിപ്പോഴും ഇവിടെ താമസിക്കാൻ ഒട്ടും താല്പര്യമില്ല, എനിക്ക് നിങ്ങളുടെ കൂടെ വന്ന് താമസിക്കാനാണ് ഇഷ്ടം, നിങ്ങൾ എത്രയും പെട്ടെന്ന് എന്നെ ഇവിടുന്ന് കൊണ്ടുപോകോ എന്ന് വളരെ നിഷ്കളങ്കമായി അവളോട് ചോദിക്കുകയാണ്. അവളങ്ങനെ ചോദിക്കുന്നതും എമിലിക്കും കുറച്ച് സങ്കടമാവുന്നുണ്ട്. അതുകൊണ്ട് എമിലി വെയിനോടും മറ്റുള്ള ചില ഓഫീസേഴ്സിനോടും നിയമപരമായി ലില്ലിയെ അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി താമസിപ്പിക്കാൻ അനുവാദം ചോദിക്കുകയാണ്. ആദ്യം അവർ സമ്മതിക്കില്ലെങ്കിലും ലില്ലിയുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും എമിലി ഏറ്റെടുക്കുകയാണെന്ന് പറയുമ്പോൾ കുട്ടിയുടെ താല്പര്യം മാനിച്ച് അവരെല്ലാവരും അതിന് സമ്മതം കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ചൈൽഡ് ഹോമിൽ ഒറ്റയ്ക്കിരിക്കുന്ന ലില്ലിയുടെ അടുത്ത് ചെന്ന് എമിലി അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണമെന്ന് പറയുമ്പോൾ ലില്ലിക്കത് കേട്ട് വളരെ സന്തോഷമാവും. അങ്ങനെ എമിലി ലില്ലിയെയും കൂട്ടി അവളുടെ വീട്ടിലേക്ക് വരും. ലില്ലിയുടെ റൂമിൽ ചെന്ന് അവളുടെ ഡ്രസ്സൊക്കെ എടുത്തു വെച്ച് അന്നേ ദിവസം രാത്രി അവൾക്ക് കുടിക്കാൻ എന്തോ കൊടുത്ത് തലയൊക്കെ ചീകി ലില്ലിയെ കിടത്തി ഉറക്കി എമിലി പോവാണ്. അടുത്ത ദിവസം കാലത്ത് എമിലി ലില്ലിയുടെ വീട്ടിലേക്ക് വന്ന് അതിനകം മുഴുവൻ പരിശോധിക്കുമ്പോൾ അവിടെ അസ്വാഭാവികമായി എന്തൊക്കെയോ ഉള്ളതായി എമിലിക്ക് തോന്നുകയാണ്. വീടിന്റെ തറയിൽ മുഴുവൻ എന്തൊക്കെയോ വെച്ച് ഒരച്ചതിന്റെയും നീക്കിയതിന്റെയൊക്കെ പാടുണ്ട്. മാത്രമല്ല റൂമിന്റെ ഡോറിലൊക്കെ ആവശ്യത്തിൽ കൂടുതൽ കുട്ടികൾ അവരെ പിടിപ്പിച്ചു വച്ചിരിക്കുന്നതും എമിലി ശ്രദ്ധിക്കുകയാണ്. അത് കഴിഞ്ഞ് അവൾ ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ ഡഗ് കുട്ടികളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സിനിമയുടെ തുടക്കത്തിൽ നമ്മൾ കണ്ട ആ ആൺകുട്ടിയും നമ്മുടെ ലില്ലിയും ആ കൂട്ടത്തിൽ ഇരിക്കുന്നുണ്ട്. അവരോട് സംസാരിച്ചു കഴിഞ്ഞ് ഡഗ് എമിലിയോട് വന്ന്, ലില്ലിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല, അവൾ ഓക്കെ ആണെങ്കിൽ നീ നാളെ മുതൽ അവളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചോ എന്ന് പറയുകയാണ്. അതുകൊണ്ട് അടുത്ത ദിവസം ലില്ലിയെ അവളുടെ സ്കൂളിൽ കൊണ്ടാക്കി എമിലി അവളുടെ ഓഫീസിലേക്ക് പോവും. എമിലി ഓഫീസിലേക്ക് ചെല്ലുമ്പോ എല്ലാവരും എന്തോ സംഭവിച്ചതുപോലെ അവളെ നോക്കുന്നുണ്ട്. അവൾ വെയിനെ പോയി കാണുമ്പോഴാണ് കാര്യം മനസ്സിലാവുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ലില്ലിയുടെ കൂടെ ഉണ്ടായിരുന്ന ആ ആൺകുട്ടി ഡിയാഗോ എന്നാണ് അവന്റെ പേര്. അവന്റെ അച്ഛനും അമ്മയും കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഡിയാഗോ ആണ് അത് ചെയ്തതെന്ന് വെയിൻ പറയുന്നത് കേട്ട് ഞെട്ടിപ്പോയ എമിലി ഉടനെ തന്നെ ഡിയാഗോന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോ അവിടെ മുഴുവൻ കുറെ പോലീസുകാരും അവരുടെ കൂടെ മൈക്കും നിൽക്കുന്നുണ്ട്. വീടിനകത്ത് ചെന്ന് നോക്കുമ്പോ അവിടെ മുഴുവൻ ഡിയാഗോവിന്റെ അച്ഛന്റെ അമ്മയുടെയും ചോരയായിരിക്കും. അത് കഴിഞ്ഞ് മൈക്കും എമിലിയും കൂടി ഡിയാഗോവിനെ കാണാൻ പോവാണ്. എമിലി അവന്റെ അടുത്ത് ചെന്ന് എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോ അവൻ, ഞാൻ എന്റെ അച്ഛനെയും അമ്മയും കൊന്നു കളഞ്ഞെന്ന് പറഞ്ഞ് ഇരുന്ന് കരയുകയാണ്. അതൊക്കെ പാടെ കണ്ട് മനസ്സ് അസ്വസ്ഥമായി പോയ നമ്മുടെ എമിലി അന്നേ ദിവസം വൈകുന്നേരം ഡഗിനെ വിളിച്ച് അവനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡഗ് അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവള് ലില്ലിയുടെ കൂടെ ഒരു പുഴയുടെ തീരത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോ ലില്ലി എമിലിയോട് അവളുടെ അമ്മയെ കുറിച്ച് ചോദിക്കും. അപ്പൊ എമിലി അമ്മയെക്കുറിച്ച് കാര്യമായിട്ടൊന്നും ലില്ലിക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല. അതുകൊണ്ട് ലില്ലി, നിങ്ങളെയും ചെറുപ്പത്തിൽ നിങ്ങളുടെ അമ്മ ഒരുപാട് പേടിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് അമ്മയെക്കുറിച്ച് നിങ്ങൾ ഒന്നും പറയാൻ ആഗ്രഹിക്കാത്തത് അല്ലേ എന്ന് ചോദിക്കും. അപ്പൊ എമിലി അവളോട്, നീ വളരെ ബുദ്ധിശാലിയായ ഒരു കുട്ടിയാണെന്നും പറഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അടുത്ത സീനിൽ ലില്ലിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി
നടക്കുന്ന എമിലിയാണ് കാണിക്കുന്നത്. അവളെ വിളിച്ചിട്ട് കാണാത്തത് കൊണ്ട് റൂമിലേക്ക് ചെന്ന് നോക്കുമ്പോ ലില്ലി എന്തോ ഒന്ന് തലേനയുടെ അടിയിൽ ഒളിപ്പിക്കുന്നുണ്ടാവും. എമിലി ചെന്ന് അത് എടുത്തു നോക്കുമ്പോ എമിലിയുടെ കുട്ടിക്കാലത്തെ അമ്മയോടൊപ്പം ഉള്ള ഫോട്ടോ ആയിരിക്കും അത്. അത് കാണുന്നതും അവൾ ലില്ലിയോട് നീ എന്റെ സാധനങ്ങളൊക്കെ പരിശോധിച്ചോ എന്ന് ചോദിക്കും. അപ്പൊ ലില്ലി എനിക്ക് നിങ്ങളെ കുറിച്ച് കൂടുതൽ അറിയണമെന്ന് തോന്നി, അങ്ങനെ നോക്കിയപ്പോഴാണ് ഈ ഫോട്ടോ കിട്ടിയത് എന്ന് പറയും. അമ്മ എങ്ങനെയാണ് മരിച്ചതെന്ന് ലില്ലി ചോദിക്കുമ്പോ എമിലി അതൊരു ആക്സിഡന്റ് ആയിരുന്നു, അമ്മ വളരെ സ്പീഡിൽ കാർ ഓടിച്ചുകൊണ്ട് പോയപ്പോ ഞാൻ അതിനകത്തുണ്ടായിരുന്നു, ഞാൻ പേടിച്ച് കരഞ്ഞിട്ടും അമ്മ സ്പീഡ് കുറയ്ക്കാൻ തയ്യാറായില്ല, അന്നുണ്ടായ ആക്സിഡന്റിലാണ് അമ്മ മരിച്ചു പോയത് എന്നൊക്കെ പറയും. എന്നിട്ട് അവൾ ലില്ലിയോട് ഇപ്പൊ ചെയ്തത് പോട്ടെ, പക്ഷെ ഇനിമേലിൽ എന്നോട് ചോദിക്കാതെ എന്റെ സാധനങ്ങളൊന്നും നീ എടുത്തു നോക്കരുത് എന്ന് അവളോട് പറയും. അടുത്ത ദിവസം ഒരു റെസ്റ്റോറന്റിൽ വെച്ച് മൈക്ക് എമിലിയെ കണ്ട് സംസാരിക്കുകയാണ്. അപ്പൊ അവൻ അവളോട് ഡിയാഗോന്റെ വീട്ടിലേക്ക് വന്ന കോളുകളെ കുറിച്ച് ഞങ്ങൾ പരിശോധിച്ചു, അവര് മരിക്കുന്നതിന് തൊട്ട് മുൻപ് അവർക്കൊരു കോള് വന്നിട്ടുണ്ട്, ആ കോള് വന്നിരിക്കുന്നത് നിന്റെ വീട്ടിൽ നിന്നാണെന്ന് അവൻ എമിലിയോട് പറയും. അത് കേട്ട് എമിലി അതെങ്ങനെ സംഭവിക്കും, ഞാൻ അവനെ വിളിച്ചിട്ടില്ല, പിന്നെ ആരവിടുന്ന് കോൾ ചെയ്യാനാണ് എന്ന് ചോദിക്കും. എമിലിയെ കൂടാതെ ആ വീട്ടിലുള്ളത് ലില്ലിയാണല്ലോ, അതുകൊണ്ട് മൈക്കും എമിലിയും കൂടി വീട്ടിലേക്ക് ചെന്ന് ലില്ലിയോട് അതിനെ കുറിച്ച് ചോദിക്കുകയാണ്. അവരാവർത്തിച്ച് ചോദിച്ചിട്ടും ലില്ലി കൊടുക്കുന്ന മറുപടി ഞാൻ അവനെ വിളിച്ചിട്ടില്ല, സത്യമായിട്ടും ഞാൻ അത് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ്. ലില്ലി സമ്മതിക്കാത്തത് കൊണ്ട് ഡിയാഗോ പുറത്തേക്ക് ഇറങ്ങി പോവാൻ നിൽക്കുമ്പോ അവൻ എമിലിയോട് ലില്ലി നുണ പറയാണെന്ന് പറഞ്ഞിട്ട് പോവും. അയാൾ അത് പറയുന്നത് അകത്ത് നിന്ന് ലില്ലി കേൾക്കുന്നുണ്ടാവും. അവൾ എമിലിയോട് നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോ എമിലി എനിക്ക് നിന്നെ വിശ്വാസമാണ്, നീ പറയുന്നത് എനിക്ക് വിശ്വാസമാണ് എന്ന് പറയും. അടുത്ത ദിവസം എമിലി ഡിയാഗോവിനെ പോയി കണ്ട് ശരിക്കും എന്താണ് അന്ന് രാത്രി സംഭവിച്ചത് എന്ന് ചോദിക്കും. അത് കേൾക്കുന്നതും അവൻ പേടിച്ച് പെട്ടെന്ന് ശ്വാസം മുട്ടൽ വന്ന് താഴേക്ക് വീഴുകയാണ്. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ വെച്ച് എമിലി വീണ്ടും ആരാണ് അന്ന് രാത്രി നിന്നെ വിളിച്ചത്, എന്താണ് നിന്നോട് പറഞ്ഞത് എന്ന് ചോദിക്കും. അപ്പൊ എമിലിക്ക് അന്ന് രാത്രി ഡിയാഗോനെ വിളിച്ചിരിക്കുന്നത് ഏതോ ഒരു പുരുഷനാണെന്ന് മനസ്സിലാവുകയാണ്. അടുത്ത സീനിൽ എമിലി അവളുടെ ഓഫീസിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ലില്ലിയും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഡഗ് അങ്ങോട്ടേക്ക് വന്ന് ലില്ലിയോട് തനിയെ സംസാരിക്കണമെന്ന് പറഞ്ഞ് അവളെ ഒരു ക്യാബിനകത്തേക്ക് കൊണ്ടുപോയി ഇരുത്തുകയാണ്. ക്യാബിനിൽ വെച്ച് ഡഗ് ലില്ലിയോട് സംസാരിക്കുമ്പോ അതുവരെ അവൻ കാണാത്ത രീതിയിൽ അവളുടെ സംസാരത്തിൽ എന്തോ ഒരു മാറ്റം ഉണ്ടാവും. മാത്രമല്ല അവന്റെ കയ്യിലുള്ള ഒരു ക്വസ്റ്റിനെയർ വാങ്ങി അവൾ അവനോട് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ച് ആലോചിച്ച് പേടിയുണ്ടോ എന്ന് ചോദിക്കും. അതിന് ഡഗ് കൊടുക്കുന്ന മറുപടി നോ എന്നായിരിക്കും. അത് കേട്ട് ലില്ലി അവനോട് തെറ്റിപ്പോയി, നീ പറയേണ്ടത് യെസ് എന്നായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവൾ അവിടുന്ന് ഇറങ്ങിപ്പോവാണ്. ക്യാബിനിൽ നിന്നും പുറത്തു വരുന്നതും ഡഗ് കുറച്ച് ടെൻഷൻ ആയിട്ടുണ്ടാവും. അവൻ എമിലിയോട് ഞാൻ ഒരുപാട് കുട്ടികളോട് ഇതുവരെ സംസാരിച്ചിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത് എന്ന് പറയും. അപ്പൊ എമിലി നിനക്ക് എന്താണ് തോന്നുന്നതെന്ന് ചോദിക്കുമ്പോ ഡഗ് പറയുന്നത് എനിക്ക് എന്തൊക്കെയോ പേടി തോന്നുന്നു എന്നാണ്. അന്നേ ദിവസം രാത്രി ഡഗ് അവന്റെ വീട്ടിൽ ഒരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുമ്പോ അവനൊരു ഫോൺ കോൾ വരും. അവൻ അത് എടുത്തു നോക്കുമ്പോ ഏതോ ഒരു പുരുഷനാണ് സംസാരിക്കുന്നത്, പക്ഷെ അയാൾ എന്താണ് പറയുന്നതെന്ന് ഇവന് ക്ലിയർ ആവുന്നില്ല. ഒന്നും കേൾക്കുന്നില്ല എന്ന് പറഞ്ഞ് ഫോണ് വെച്ച് ഇവൻ വീണ്ടും പോയിരിക്കുമ്പോ പെട്ടെന്ന് അവന്റെ കാതിനകത്ത് എന്തോ കയറിയത് പോലെ അവന് തോന്നും. അവൻ കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് ഒരു ബഡ്സ് ഇട്ട് നോക്കുമ്പോ അതൊരു തേനീച്ചയായിരിക്കും. ആ തേനീച്ചയെ കളഞ്ഞ് അവൻ വീണ്ടും മുഖം കഴുകുമെങ്കിലും പെട്ടെന്ന് അവന്റെ കാതിനകത്ത് നിന്ന് വീണ്ടും വീണ്ടും തേനീച്ചകൾ ഓരോന്നോരോന്നായി പുറത്തേക്ക് വരാൻ തുടങ്ങും. ടവല് കൊണ്ട് എല്ലാത്തിനെയും തല്ലി താഴെയിട്ട് എല്ലാ തേനീച്ചയും പെറുക്കി ക്ലോസറ്റിലിട്ട് ഫ്ലഷ് ചെയ്യും. എന്നിട്ട് അവൻ നോക്കുമ്പോ വീണ്ടും ഒരു തേനീച്ച അവന്റെ ഷോൾഡറിൽ വന്നിരിക്കുന്നുണ്ടാവും. കണ്ണാടി നോക്കുമ്പോ അവന്റെ മുതുകിൽ മുഴുവൻ കുറെ തേനീച്ചകൾ കൂടുകൂട്ടിയതുപോലെ ഇരിക്കുന്നുണ്ടാവും. ഡഗ് പതിയെ അവന്റെ ഷർട്ട് അനങ്ങാതെ ഊരിയെടുത്ത് അതിനെ ബാത്ടബിലേക്കിട്ട് ഡോറ് ക്ലോസ് ചെയ്യാണ്. പക്ഷെ വീണ്ടും അവന്റെ കണ്ണിൽ നിന്നും മൂക്കിനകത്ത് നിന്നും വായിൽ നിന്നുമൊക്കെ കുറെ തേനീച്ചകൾ പുറത്തേക്ക് വരികയാണ്. അതോടുകൂടി ഡഗ് പേടിച്ച് നിലവിളിച്ച് ഭ്രാന്ത് പിടിച്ചതുപോലെ ആവുന്നതും കാല് വഴുതി സിങ്കിൽ തലയടിച്ചു വീണ് ഡഗ് അവിടെ കിടന്ന് മരിച്ചു പോവാണ്. അടുത്ത സീനിൽ ഡഗിന്റെ മരണാനന്തര ചടങ്ങുകളാണ് കാണിക്കുന്നത്. ഡഗിന്റെ മരണവും മൈക്ക് അവളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോ എമിലിക്കിപ്പോ ലില്ലിയുടെ കാര്യത്തിൽ എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി തുടങ്ങി. അവള് മൈക്കിനെ ചെന്ന് കണ്ട് ഡഗ് അന്ന് ക്യാബിനിൽ നിന്ന് ഇറങ്ങിവെന്ന് പറഞ്ഞ കാര്യവും ഡിയാഗോയെ അന്ന് രാത്രി ഏതോ ഒരു പുരുഷൻ കോൾ ചെയ്തെന്ന് അവൻ എന്നോട് പറഞ്ഞു എന്നൊക്കെ മൈക്കിനോട് പറയും. പക്ഷെ മൈക്ക് ഇപ്പോഴും വിചാരിക്കുന്നത് ഡഗ് സ്വയം ആത്മഹത്യ ചെയ്തതാണ് എന്നാണ്. എമിലി ഉടനെ അവളുടെ ഓഫീസിലേക്ക് ചെന്ന് ലില്ലിയുടെ അമ്മ പറഞ്ഞ കാര്യങ്ങളുള്ള റെക്കോർഡിംഗ്സ് പ്ലേ ചെയ്ത് നോക്കും. അപ്പോ അതിൽ ലില്ലിയുടെ അമ്മ പറയുന്നത് ലില്ലി ജനിച്ച അന്ന് മുതൽ ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോരുത്തരായി മരിച്ചു പോകാൻ തുടങ്ങി. അവളൊരു സാധാരണ കുട്ടിയല്ല, അവൾക്ക് ചുറ്റും ഏതൊക്കെയോ ദുഷ്ടശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്, അത് ഞങ്ങളെ നിരന്തരം വേട്ടയാടാൻ തുടങ്ങി. അവളെ കൊല്ലുകയല്ലാതെ വേറെ മാർഗമില്ലാന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അവളെ കൊല്ലാൻ തീരുമാനിച്ചത് എന്നൊക്കെയാണ് ലില്ലിയുടെ അമ്മ അതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കണ്ട് എമിലി ഉടനെ അവളെ നേരിട്ട് കാണാൻ വേണ്ടി പോവുമെങ്കിലും ലില്ലിയുടെ അമ്മ ദേഹം മുഴുവൻ തീ
തീ കൊണ്ട് പൊള്ളുന്നത് പോലെ കിടന്ന് പെടയുന്നതാണ് കാണുന്നത്. ഉടനെ എമിലി ലില്ലിയുടെ അച്ഛനെ കാണാൻ വേണ്ടി പോവും. അവളെ കാണുന്നതും അയാൾ ആദ്യം ചോദിക്കുന്നത് ആരാണ് മരിച്ചത് എന്നാണ്. അപ്പൊ എമിലി അവനോട് ശരിക്കും ലില്ലി ആരാണ്, അവൾക്ക് വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോ അവൻ അവളോട് പറയുന്നത് നീ ഇപ്പൊ കൂട്ടിക്കൊണ്ടു പോയിരിക്കുന്നത് ഒരു സാധാരണ പെൺകുട്ടിയാണെന്നാണ് നിന്റെ വിചാരം. പക്ഷെ ലില്ലി അവളൊരു പൈശാചിക ശക്തിയുള്ള കുട്ടിയാണ്. അവള് ജനിച്ച അന്ന് മുതൽ ഞങ്ങൾക്ക് ദുരന്തങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ ആരും വിചാരിക്കാത്ത പല ശക്തികളും അവൾക്കുണ്ട്. സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ലില്ലിക്ക് മുൻകൂട്ടി മനസ്സിലാവും. നിനക്ക് ഇപ്പൊ അനുഭവങ്ങൾ തുടങ്ങിയിട്ടേയുള്ളൂ. അവൾ നിന്നെ വിട്ട് എവിടേക്കും പോവാൻ പോകുന്നില്ല. അത് നിനക്ക് പോകെ പോകെ മനസ്സിലാവുമെന്നൊക്കെ അയാള് പറയുന്നത് കേട്ട് എമിലിയുടെ തല വീണ്ടും പുകയാൻ തുടങ്ങുകയാണ്. പേടിച്ചു പോയ എമിലി നേരെ വേറൊരു ഓഫീസിൽ ചെന്ന് നാൻസി എന്ന സ്ത്രീയെ കണ്ട് ലില്ലിയെ ദത്തെടുക്കാൻ ആരെങ്കിലും വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ അവളുടെ ചുമതല വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുമോ എന്ന് അന്വേഷിക്കുകയാണ്. അത് കേട്ട് നാൻസി അവളോട് പറയുന്നത് നീ തന്നെയല്ലേ അതിന് അനുവാദം വാങ്ങിച്ച് അവളെ കൂട്ടിക്കൊണ്ടുപോയത്, ഇപ്പൊ എന്തു പറ്റി, ഇപ്പൊ അവളുടെ ഉത്തരവാദിത്വം മുഴുവൻ നിനക്കാണ്, അതുകൊണ്ട് നീ ഇപ്പൊ അവളെ സംരക്ഷിച്ചേ പറ്റൂ എന്നാണ്. അടുത്ത ദിവസം ലില്ലി വേറൊരു കുട്ടിയോട് കാതിലെന്തോ സംസാരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവളുടെ വായ്ഭാഗം രൂപം മാറി പോകുന്നത് കണ്ട് എമിലി ഞെട്ടിപ്പോവാണ്. എമിലി വേഗം ചെന്ന് ലില്ലിയുടെ കൈ പിടിച്ച് വലിച്ചഴിച്ചുകൊണ്ട് വരുമ്പോ അവിടെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ഒരു സ്ത്രീ വന്ന് എമിലി വഴക്ക് പറയും. കുട്ടികളോട് ഇങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോ ലില്ലി അവളോട് സാരമില്ല ഡെയിൻ, എമിലിക്ക് ഇപ്പൊ വളരെ സ്ട്രെസ് ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നത് എന്ന് പറയും. അത് കഴിഞ്ഞ് എമിലിയും ലില്ലിയും കൂടി ലിഫ്റ്റിലേക്ക് നടന്നു പോകുമ്പോ ലില്ലിയോട് അവള് നീ ഒരിക്കലും എന്റെ വീട്ടിലേക്ക് തിരിച്ചു വരാൻ പോകുന്നില്ല എന്ന് പറയും. അത് കേട്ട് ലില്ലി എന്തുകൊണ്ടാണ് എമിലി എന്ന് വളരെ വേഗത്തിൽ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ എമിലി അവളോട് നീ ഇനി ഒരിക്കലും ആ ഗ്രൂപ്പിലേക്കും തിരിച്ചു പോകാൻ പോകുന്നില്ല എന്ന് പറയുമ്പോ ലില്ലി പെട്ടെന്ന് നിനക്ക് ഉറപ്പാണോ എന്ന് ചോദിക്കും. എന്നിട്ട് അവൾ മുകളിലേക്കൊന്ന് നോക്കുന്നതും ആ ലിഫ്റ്റ് ഒന്ന് ആടി ഇളകി പെട്ടെന്ന് അതിന്റെ നിയന്ത്രണം വിട്ട് വളരെ വേഗത്തിൽ അത് താഴത്തെ നിലയിലേക്ക് പാഞ്ഞു പോവാണ്. തീ പാറിച്ചുകൊണ്ട് ആ ലിഫ്റ്റ് വേഗം താഴേക്ക് വരുമെങ്കിലും അപകടമൊന്നും സംഭവിക്കാതെ ലില്ലിയും എമിലിയും പുറത്തേക്ക് കിടക്കുകയാണ്. അതോടുകൂടി ലില്ലിയുടെ തനി സ്വരൂപം എമിലിക്ക് മനസ്സിലാവും. അടിമുടി വിറച്ചു പോയ എമിലി നേരെ മൈക്കിനെ ചെന്ന് കണ്ട് ഈ കാര്യങ്ങളൊക്കെ പറയുമെങ്കിലും അവൻ വിചാരിക്കുന്നത് ഡിയാഗോ മരിച്ചത് കൊണ്ട് ഇവൾക്ക് സമനില തെറ്റി ഭ്രാന്തായി പോയി എന്നാണ്. അതിനുശേഷം എമിലി അവളുടെ ഓഫീസിൽ സമനില തെറ്റിയതുപോലെ ഇരുന്ന് സംസാരിക്കുന്നത് കണ്ട് വെയിൻ അവളുടെ അടുത്ത് വന്ന് നീ കുറച്ചു ദിവസം ലീവ് എടുത്ത് വീട്ടിലിരിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറയും. ഉടനെ അവന്റെ ഫോൺ റിംഗ് ചെയ്യുമ്പോൾ അവൻ അതെടുത്ത് സംസാരിക്കും. എന്നിട്ട് ഫോൺ എമിലിക്ക് കൊടുത്ത് ഇത് നിനക്കുള്ള കോളാണ് എന്ന് പറയും. അവന്റെ കയ്യിൽ നിന്ന് ഫോണ് വാങ്ങി അവൾ സംസാരിക്കുമ്പോ നീ എന്നെ വീട്ടിൽ ഒറ്റയ്ക്കാക്കിയിട്ട് പോവരുത് എമിലി എന്ന് ഫോണിലൂടെ ആരോ പറയുന്നുണ്ട്. അത് കട്ട് ചെയ്ത് എമിലി ചുറ്റും നോക്കുമ്പോ പെട്ടെന്ന് രാത്രിയായിരിക്കുന്നു. ഓഫീസിലുണ്ടായിരുന്ന മറ്റു സ്റ്റാഫുകളെയൊന്നും അവിടെ കാണുന്നില്ല. അവൾ അത്രയും നേരം ഫോണിൽ സംസാരിച്ച വെയിനിന്റെ ആ ഫോണും അവിടെ ഉണ്ടാവില്ല. പേടിച്ച് പേടിച്ച് അവൾ തിരിച്ച് വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ലില്ലി ഒന്നും സംഭവിക്കാത്തതുപോലെ അവളോട് സംസാരിക്കുകയാണ്. പക്ഷെ എമിലി അവളോട് ഒരു വാക്ക് പോലും മിണ്ടാതെ പേടിച്ച് വേഗം അവളുടെ റൂമിനകത്ത് കയറി വാതിൽ കുത്തിയിട്ടിരിക്കുകയാണ്. ലില്ലി അവളുടെ റൂമിന്റെ വാതിൽ തട്ടി അത് തുറക്കാൻ പറയുമ്പോ അകത്ത് എമിലി കയ്യിലൊരു സ്ക്രൂ ഡ്രൈവറും പിടിച്ച് പേടിച്ച് വാതിലിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ നീ വെറുതെ വിട്ടേക്ക്, എന്നെ കുറച്ച് സമയം തനിയെ വിട്ടേക്കെന്നൊക്കെ പറഞ്ഞ് എമിലി നിലവിളിച്ചുകൊണ്ട് അവളുടെ വാർഡ്രോബിനകത്ത് പോയിരിക്കുമ്പോ വാർഡ്രോബിന്റെ കതകിനകത്ത് നിന്നും എന്തോ ശബ്ദം കേൾക്കുകയാണ്. എമിലി പേടിച്ച് പേടിച്ച് ഒരു കയ്യിൽ ആ സ്ക്രൂ ഡ്രൈവറും പിടിച്ച് വാതില് തുറക്കുന്നതും ദേഹം മുഴുവൻ പൊള്ളലേറ്റ് വെന്ത് പോയ ലില്ലിയുടെ അമ്മയുടെ രൂപം അത് നിലവിളിച്ചുകൊണ്ട് എമിലിയുടെ നേർക്ക് ഓടി വരികയാണ്. പാവം പേടിച്ചു പോയ എമിലി കാറ് നിലവിളിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ഓടി തിരിഞ്ഞു നോക്കുമ്പോ ആ രൂപം അവളെ ഫോളോ ചെയ്ത് പുറകെ ഓടി വരുന്നുണ്ട്. റോഡിൽ നിന്നിരുന്ന ഒരു ബസ്സിനടുത്തേക്ക് ഓടിച്ചെന്ന് അവൾ ആ ഡ്രൈവറോട് കതക് തുറക്കാൻ പറയും. അയാള് കതക് തുറന്നു കൊടുക്കുന്നതും ഇവള് ബസ്സിനകത്ത് കയറി ചുറ്റും നോക്കുമ്പോ ആ രൂപത്തിനെ അവിടെ കാണുന്നുണ്ടാവില്ല. ആ ബസ് ഡ്രൈവർ ആണെങ്കിൽ ഇവിടെ എങ്ങോ ആരുമില്ലല്ലോ മാഡം, നിങ്ങൾക്ക് തോന്നിയതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അവളെ അവിടെ ഇറക്കി വിട്ടിട്ട് പോവാണ്. തിരിച്ച് വീടിനകത്തേക്ക് കയറി പോവാൻ പേടിയായ എമിലി അവളുടെ കാറിന്റെ പിന്നിൽ നിന്നും എങ്ങനെയൊക്കെയോ കീ എടുത്ത് കാറ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി അതിനകത്തേക്ക് കയറുമ്പോ കാറിന്റെ ബാക്ക് സീറ്റിൽ ലില്ലി ഇരിക്കുന്നുണ്ടാവും. അവൾ എമിലിയെ നോക്കി ഞാൻ എന്ത് പറഞ്ഞാലും നീ അതനുസരിച്ചേ പറ്റൂ. എനിക്ക് ദിവസവും ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ നീ വാങ്ങിത്തരണം. എനിക്ക് ഡ്രസ് വേണമെന്ന് പറഞ്ഞ നീ അതും വാങ്ങിത്തരണം. എനിക്ക് തിരിച്ച് ആ ഗ്രൂപ്പിലേക്ക് പോകണമെന്ന് പറഞ്ഞ നീ അതും ചെയ്യണം. പേടിക്കണ്ട, ഇത് നിന്റെ പുതിയ ഒരു തുടക്കമാണ് എന്നൊക്കെ ലില്ലി പറയുമ്പോ പാവ എമിലി അവൾ പേടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസം അവൾ നാൻസിയെ കാണും. അപ്പൊ നാൻസി എമിലിയോട് ലില്ലിയെ കൂട്ടിക്കൊണ്ടുപോവാൻ ഒരു കുടുംബം തയ്യാറായിട്ടുണ്ട് എന്ന് പറയും. അതറിഞ്ഞ ഉടനെ എമിലി നേരെ ചെല്ലുന്നത് ലില്ലിയുടെ അച്ഛനെ കാണാനാണ്. അതറിയുമ്പോ അവൻ അവളോട് പറയുന്നത് ഒരിക്കലും
നീ അവളെ മറ്റൊരു കുടുംബത്തിലേക്ക് പറഞ്ഞയക്കരുത്. അങ്ങനെ സംഭവിച്ച ഈ ദുരന്തങ്ങളെല്ലാം വീണ്ടും ആദ്യം മുതൽക്ക് സംഭവിക്കാൻ തുടങ്ങും. നിനക്ക് അവളെ വിട്ട് എങ്ങോട്ടും പോവാൻ പറ്റില്ല, അവളുടെ കൂടെ നിനക്ക് കഴിയാനും പറ്റില്ല. അതുകൊണ്ട് ആകെയുള്ളൊരു മാർഗം അവളെ കൊന്നുകളയുക എന്നുള്ളത് മാത്രമാണ്. അവൾ ഉറങ്ങിക്കിടക്കുമ്പോഴേ നിനക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നീ ഒരിക്കലും അവളെ പേടിക്കരുത്. നീ അവളെ പേടിച്ചില്ലെങ്കിൽ അവൾക്ക് നിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ലില്ലിയുടെ അച്ഛൻ എമിലിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. എമിലി തിരിച്ച് വീട്ടിൽ ഒന്ന് നോക്കുമ്പോ ലില്ലി അവളുടെ അച്ഛനും അമ്മയും പറഞ്ഞ റെക്കോർഡിങ്സ് ഒക്കെ പ്ലേ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. എമിലിയെ കാണുന്നതും ലില്ലി അവളോട് അവരാദ്യമൊക്കെ ഞാൻ പറയുന്നത് പോലെ എന്നോട് പെരുമാറി, പക്ഷെ പിന്നെ പിന്നെ അവർ തമ്മിൽ തമ്മിൽ രഹസ്യങ്ങൾ വെക്കാൻ തുടങ്ങി. പക്ഷെ എനിക്ക് ഓരോരുത്തരും എന്താണ് വിചാരിക്കുന്നതെന്ന് മുൻകൂട്ടി തന്നെ മനസ്സിലാക്കാൻ പറ്റും എന്ന് പറയും. അടുത്ത സീനിൽ കാണിക്കുന്നത് ലില്ലിയുടെ അമ്മ കിടക്കുന്ന ഹോസ്പിറ്റൽ റൂമാണ്. സിസ്റ്റർ അവളെ പരിശോധിച്ച് പുറത്തേക്ക് പോകുന്നതും പെട്ടെന്ന് അവളുടെ ദേഹം മുഴുവൻ വെന്ത് പൊള്ളുന്നത് പോലെ അവൾക്ക് തോന്നുകയാണ്. ആ റൂം മുഴുവൻ ഒരു ബേണർ പോലെ ആവുന്നതും അവളുടെ ദേഹം മുഴുവൻ കത്തിയെരിയുന്നത് പോലെയൊക്കെ തോന്നി ലില്ലിയുടെ അമ്മ അതിനകത്ത് കിടന്ന് നിലവിളിച്ച് കരയാണ്. അപ്പൊ മറ്റൊരു ഭാഗത്ത് ലില്ലിയുടെ അച്ഛൻ എഡ്വേർഡ്, അവൻ ആഹാരം കഴിക്കാൻ വേണ്ടി പോയിരിക്കുമ്പോ അവന്റെ തൊട്ടു മുമ്പിൽ ഇരുന്നിരുന്ന ഒരു മനുഷ്യൻ, അയാൾ അവനെ നോക്കി ലില്ലിയുടെ ശബ്ദത്തിൽ നിങ്ങൾ വിചാരിക്കുന്നതൊക്കെ നടക്കാൻ പോവല്ലേ ഡാഡി എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് എഡ്വേർഡ് ഉടനെ ദേഷ്യം വന്ന് അലറി ഒരു കോർക്കു കൊണ്ട് അയാളുടെ കഴുത്തിൽ കുത്തിയിറക്കുകയാണ്. കുറെ പോലീസുകാർ വന്ന് അവനെ പിടിക്കുമെങ്കിലും ഇവൻ പ്രാന്തി പിടിച്ചതുപോലെ കിടന്ന് അലർന്നതിനിടയില് അവന്റെ കയ്യിലുണ്ടായിരുന്ന ആ കോർക്ക് അവന്റെ സ്വന്തം കണ്ണിൽ തന്നെ കുത്തിക്കയറിപ്പോവും. പിറ്റേ ദിവസം മൈക്ക് എമിലിയെ അവന്റെ വീട്ടിലേക്ക് വിളിക്കുകയാണ്. ഡഗ് മരിച്ച ദിവസം രാത്രി ലില്ലി അവനെ ഫോൺ ചെയ്ത് സംസാരിച്ച കാര്യം മൈക്കിന് മനസ്സിലായിട്ടുണ്ട്. അതോടുകൂടി ലില്ലിയെ കുറിച്ച് എമിലി പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് മൈക്കിനും തോന്നി തുടങ്ങുകയാണ്. അപ്പൊ എമിലി അവനോട് എഡ്വേർഡ് എന്നോട് പറഞ്ഞത് അവളെ കൊന്നുകളയാനാണ് എന്ന് പറയും. അത് കേട്ട് മൈക്ക് നീ എന്ത് ചെയ്യാണെങ്കിലും നിന്നെ സഹായിക്കാൻ ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും എന്ന് പറയും. അത് കഴിഞ്ഞ് എമിലി ഒരു ഡോക്ടറെ കണ്ട് അവൾക്ക് സ്ട്രെസ് ഉണ്ടെന്നും ഉറങ്ങാൻ കുറച്ച് ഉറക്ക ഗുളിക വേണമെന്നും പറഞ്ഞ് അതിനുള്ള മരുന്ന് ചീട്ട് വാങ്ങി അവിടുന്ന് പോവുകയാണ്. എമിലി തിരിച്ച് വീട്ടിലേക്ക് ഒന്ന് നോക്കുമ്പോ ലില്ലി അവിടെ അവളുടെ കൂടെയുള്ള കുറെ പേരുടെ ഫോട്ടോസ് വലിച്ചിട്ടുണ്ടാവും. അതില് മൈക്കിന്റെ ഫോട്ടോയും ഉണ്ടാവും. അതേസമയം മറ്റൊരു ഭാഗത്ത് ഓഫീസിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന മൈക്കിന്റെ കാറിന് ചുറ്റും അവിടെ അവിടെയായി കുറെ നായക്കൾ അവനെ കടിച്ചു കീറാൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ടാവും. അത് മനസ്സിലാക്കിയ മൈക്ക് ഉടനെ ഗണ്ണെടുത്ത് കാറിനകത്തേക്ക് കയറിയിരിക്കുമ്പോ ബാക്ക് സീറ്റിൽ നിന്ന് എന്തോ ശബ്ദം കേൾക്കുകയാണ്. മൈക്ക് തിരിഞ്ഞു നോക്കുന്നതും അവനെ കടിച്ചു കീറാൻ വേണ്ടി അതിനകത്ത് ഒരു നായ ഇരിക്കുന്നുണ്ടാവും. ഠേന്നൊരു വെടിയൊച്ച കേൾക്കുന്നതും അവന്റെ കാറിനകത്ത് നിന്നും ചോര പുറത്തേക്ക് തെറുക്കുകയാണ്. അടുത്ത സീനിൽ എമിലിയെ വെയിൻ കോൾ ചെയ്ത് മൈക്ക് അവന്റെ കാറിൽ വെച്ച് സ്വയം വെടിവെച്ച് മരിച്ചു പോയതായി അറിയിക്കുകയാണ്. അതുകൂടി കേൾക്കുന്നതും കൺട്രോള് പോയ നമ്മുടെ എമിലി ദേഷ്യം വന്ന് അലറിക്കൊണ്ട് ലില്ലിയുടെ മുന്നിൽ ചെന്ന് ഇപ്പൊ തന്നെ നീ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണം എന്ന് പറയാണ്. ലില്ലിയാണെങ്കിൽ കുറച്ചു നേരം പോപ്കോൺ നിന്നുകൊണ്ട് കോൾ ആയിരിക്കും. ലില്ലി പെട്ടെന്ന് അവിടെ നിന്നിട്ട് എമിലിയെ നോക്കി നീ എന്നോട് നിലവിളിക്കരുത് എന്ന ആണിന്റെ ശബ്ദത്തിൽ പറയുന്നതും ലില്ലിയുടെ മുഖരൂപമാകെ മാറിപ്പോയിട്ടുണ്ടാവും. അത് കണ്ട് പേടിച്ച് എമിലി വീണ്ടും റൂമിനകത്ത് കയറി വാതിലടച്ച് അവിടെയുള്ള സാധനങ്ങളൊക്കെ വലിച്ച് വാതിലിന്റെ അടുത്ത് കൊണ്ടിടുകയാണ്. എന്നിട്ട് അവൾ ആ സ്ക്രൂ ഡ്രൈവറും പിടിച്ച് വീണ്ടും വാതിലിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോ ലില്ലി പുറത്തു വന്ന് കതക് തട്ടി അവളോട് സോറി പറയുന്നുണ്ട്. എനിക്ക് നിന്നോട് സംസാരിക്കണം, നീ വാതിൽ തുറക്ക എമിലി എന്നവൾ പറയുന്നുണ്ടെങ്കിലും എമിലി പേടിച്ച് അതിനകത്ത് തന്നെ നിൽക്കുകയാണ്. കുറച്ചു നേരം കഴിയുന്നതും ലില്ലി പുറത്തു നിന്നും അവളുടെ പൈശാചികമായ ശക്തി ഉപയോഗിച്ച് ആ വാതിലിനെ തള്ളി തുറക്കാൻ തുടങ്ങും. എമിലി പേടിച്ച് ഒരു കട്ടിലിനടി കയറിയിരിക്കുമ്പോ വാതില് തള്ളി തുറന്ന് ലില്ലി അതിനകത്തേക്ക് വരികയാണ്. അവള് കട്ടിലിനടിയിൽ ചെന്ന് കിടന്ന് എമിലിയോട് ഞാൻ ഒന്ന് തൊട്ട് മൂന്ന് വരെ എണ്ണും, അതിനകം നീ പുറത്തേക്ക് ഇറങ്ങി വന്നില്ലെങ്കിൽ എന്നും പറഞ്ഞ് അവൾ എണ്ണാൻ തുടങ്ങുകയാണ്. ഉടനെ എമിലി അവളോട് നിനക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോ നിനക്ക് നിന്റെ അമ്മയിൽ നിന്നും എന്താണോ കിട്ടാതെ പോയത് അതാണ് എനിക്കും വേണ്ടത്, നീ എന്നെ സ്നേഹിക്കണം എന്ന് പറയും. പാവ എമിലി ശരി ഞാൻ നിന്നെ സ്നേഹിക്കാന്ന് സമ്മതിക്കുകയാണ്. അടുത്ത സീനിൽ ഉറങ്ങാൻ കിടക്കുന്ന ലില്ലിക്ക് എമിലി ഉറക്ക ഗുളിക പൊടിച്ചിട്ട് കൊടുത്ത് എന്തോ കലക്കി കൊടുക്കുകയാണ്. ലില്ലിയാണെങ്കിൽ അത് കുടിച്ച് കിടന്നുറങ്ങുന്നുണ്ട്. ലില്ലി ഉറങ്ങിക്കഴിഞ്ഞെന്ന് ഉറപ്പുവരുത്തി എമിലി ആ വാതിലടച്ച് അതൊരു കയറുകൊണ്ട് കെട്ടിവെക്കും. എന്നിട്ട് അവൾ കുറച്ച് പെട്രോൾ എടുത്തിട്ട് വന്ന് അവിടെ ആകെ ഒഴിച്ച് അതിന് തീ കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. പുറത്തു പോയി ആ വീട് കത്തിയെരിയുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോ ഫയർഫോഴ്സിലെ ഒരാൾ വന്ന് അവളോട് മാഡം വീടിനകത്ത് ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അവൾ അയാളെ നോക്കുമ്പോ അയാളുടെ തൊട്ടു പുറകില് ലില്ലി അവളെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടാവും. അത് കണ്ട് എമിലിയുടെ കിളി വീണ്ടും പറന്നു പോവാണ്. ലില്ലി കോളായി എമിലിയുടെ കൈയും പിടിച്ച് കത്തിക്കൊണ്ടിരിക്കുന്ന വീട് നോക്കി നിൽക്കും. അതോടുകൂടി എമിലി രണ്ടിലൊന്ന് ഉറപ്പിച്ച് ലില്ലിയെയും കൂട്ടി അവിടുന്ന് കാർ എടുത്ത് പോവാണ്. കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോ ലില്ലി എമിലിയോട് നിന്റെ അമ്മയ്ക്ക് അവരെ
ഇഷ്ടമല്ലായിരുന്നു, അവർക്ക് നിന്നെ ഇഷ്ടമല്ലായിരുന്നു, അതൊരു ആക്സിഡന്റ് അല്ലായിരുന്നു, അവർ വേണമെന്ന് വെച്ച് ചെയ്തതാണ് അല്ലേ എന്ന് ചോദിക്കും. അവൾ അങ്ങനെ ചോദിക്കുന്നതും എമിലിക്ക് അവളുടെ കുട്ടിക്കാലം ഓർമ്മ വരികയാണ്. അവളുടെ അമ്മ മരിക്കാൻ കാരണമായ ആ ആക്സിഡന്റ് അവൾക്ക് ഓർമ്മ വരികയാണ്. പെട്ടെന്ന് എമിലി കാറ് വളരെ സ്പീഡിൽ ഓടിക്കാൻ തുടങ്ങുകയാണ്. റോഡിലൂടെ അവള് തലങ്ങനെയും വിലങ്ങനെയും കാറ് പായിച്ചുകൊണ്ട് പോകുമ്പോ അതിനകത്തിരുന്ന് ലില്ലി കുറച്ച് പേടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നിയന്ത്രണം വിട്ട എമിലിയുടെ കാറ് പറന്ന് ചെന്ന് ഒരു കായലിലേക്ക് വീഴുകയാണ്. വെള്ളത്തിനടിയിലേക്ക് മുങ്ങിപ്പോകുന്നതിനിടയില് ലില്ലി എമിലിയെ നോക്കി ചിരിക്കുന്നുണ്ടാവും. ദേഷ്യം വന്ന എമിലി അവളെ തള്ളി കാറിന്റെ ഡിക്കിയുടെ ഭാഗത്തേക്കിട്ട് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഉടനെ ലില്ലിയുടെ രൂപം ഒരു ഭീകരമായ മനുഷ്യന്റേതായി മാറും. എമിലി നീന്തി മുകളിലേക്ക് പോകാൻ നോക്കുമ്പോ കാറിന്റെ ഡിക്കിയിൽ നിന്നും കൂർത്ത നഖമുള്ള ഒരു കൈ പുറത്തേക്ക് വന്ന് അവളുടെ കാലി പിടിച്ച് അവളെ താഴേക്ക് വലിക്കുകയാണ്. പക്ഷെ എമിലി എങ്ങനെയൊക്കെയോ ആ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് വെള്ളത്തിന് മുകളിലേക്ക് വന്ന് നീന്തി കരയ്ക്ക് കയറുകയാണ്. കരയ്ക്ക് കയറി വന്ന് എമിലി മുങ്ങിക്കൊണ്ടിരിക്കുന്ന ആ കാറിനെ നോക്കിയിരിക്കുന്നതോടുകൂടി സിനിമ അവസാനിക്കുകയാണ്. അങ്ങനെ വേലയിൽ കൂടെ പോയ പാമ്പിനെ എടുത്ത് ഹെയർബാൻഡ് ആക്കിയ എമിലി അവസാനം എങ്ങനെയൊക്കെയോ ആ കുട്ടിപ്പിശാസിന്റെ കയ്യിൽ നിന്നും ജീവനോടെ രക്ഷപ്പെടുകയാണ്. അപ്പോ എമിലിയുടെ ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. എന്നാ പിന്നെ സിനിമകൾ കാണാനും സിനിമാ കഥകൾ കേൾക്കാനും ഇഷ്ടമുള്ള നമ്മുടെ പുതിയ കൂട്ടുകാരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല സിനിമയുമായി ഞാൻ വേഗം വരാം. അൺടിൽ ദെൻ ഇറ്റ്സ് ബൈ ഫ്രം ഒരു കഥ സൊല്ലട്ടുമാ സർ.